ഞങ്ങളൊരു മുകിൻ്റെ ഒരു കുഞ്ഞുണ്ട്. പക്ഷെ അതിന് തള്ള തീറ്റൊന്നും കൊടുക്കൂല. ഈ കുഞ്ഞിക്ക് വയ്യായി ഒന്നുമില്ല, പക്ഷെ തീറ്റ കൊടുക്കൂല. അപ്പൊ ഞങ്ങളാണ് ആൻഫീഡ് ചെയ്യണ ഈ മുകിന് വന്നിട്ട്. അപ്പൊ ആൻഫീഡ് ചെയ്യാൻ എന്താണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് കാണിച്ചു തരാം. ഇത് ഗോതമ്പ് പൊടിക്കും മിക്സി ഇട്ടിട്ട് ചൂടാക്കിയിട്ട് ഗോതമ്പ് പൊടിച്ചിട്ടുള്ള പൊടിയാണിത്. അപ്പൊ നിങ്ങളെ വീട്ടില് ആരെങ്കിലും കുഞ്ഞുങ്ങൾക്കൊക്കെ തീറ്റ കൊടുത്തില്ലെങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു സിറിഞ്ച് എടുക്കണം. ഫസ്റ്റ് ഇത് അങ്ങനത്തെ ഒരു സിറിഞ്ചാണ് ആവശ്യം. അപ്പൊ സിറിഞ്ചിൽ എങ്ങനെ കൊടുക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇങ്ങനെ കുറച്ച് വെള്ളം എടുക്കാം. കുറച്ച് വെള്ളം എടുത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഗോതമ്പിൻ്റെ പൊടിയില്ലേ, ഗോതമ്പിൻ്റെ പൊടി ഇങ്ങനെ ഇതിക്കിടാം. ഇതിക്കിട്ടോ ഫസ്റ്റ് പ്രാവളൊക്കെ നല്ല തിന്നത്. ഫസ്റ്റ് ഇങ്ങനെ പൊട്ടിയിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ കുറച്ചുകൂടി വെള്ളം ഒഴിക്കും. കുറച്ചുകൂടി അങ്ങനെ വെള്ളം ഒഴിക്കും. എന്നിട്ട് എന്തായാലും കോലുണ്ടോ എന്തായാലും കുത്തി കൊടുക്കും. ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കലക്കാം. ഇങ്ങനെ കലക്കും. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആവശ്യം. ഇത് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഇങ്ങനെ കലക്കിയിട്ട് ഇത് സിറിഞ്ചാണിത്. ഇതിനുള്ളിൽ ഞാൻ മിക്സ് ചെയ്ത അത്. അപ്പോൾ ഈ മുകിൽ കുഞ്ഞിങ്ങനെ പിടിച്ചിട്ട് ഇതിനുള്ളിൽ ഇങ്ങനെ കൊടുത്താൽ മതി. ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എടുക്കണം. ഇതിപ്പോൾ അമ്മ ഒന്നുകൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, ഗോതമ്പിൻ്റെ മറ്റേ മിക്സുള്ള. അപ്പോൾ എടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി കൊടുക്കാം. അത് കുഞ്ഞുങ്ങളെ വയറ് നല്ലതാണ്. അങ്ങനെ കൊടുക്കാം. ഇത് റെഡി ആയിക്കോളും. ഇത് സിൽവർ മുഖിയാണ്. ഇതിൻ്റെ ഒപ്പമുള്ളൊരു മുഖി ഉണ്ടായി അടുത്ത ഹാൻഡ് ഫീഡിങ്ങിൽ കാണിച്ചു തരാം. നമ്മൾ 3 പ്രാവശ്യമാണ് ഹാൻഡ് ഫീഡ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൊടുക്കാം. ഈ കുഞ്ഞ് ഉഷാറായി. ഇത് രാവിലെയും വൈകുന്നേരം രാവിലെ ഉച്ചക്കും വൈകുന്നേരമാണ് ഇതിന് ഫീഡ് കൊടുക്കാറ്. അപ്പോൾ നമുക്ക് അടുത്ത കുഞ്ഞിനെടുക്കാം. ഇതാണ് 2 മുകിലെ കുഞ്ഞുങ്ങളും. ഇതാണ് ഫസ്റ്റ് വിരിഞ്ഞതാണ്. പക്ഷെ ഇതിനാണ് നല്ല തള്ള തീറ്റ കൊടുത്തിരുന്നത്. അതിൻ്റെ തള്ളനെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ തള്ളാണിത്. ഇതിപ്പോൾ തീറ്റ കൊടുക്കണില്ല. ഇതിപ്പോൾ അടുത്ത മുട്ടടാനായിട്ട് ഇരിക്കുക. ഈ 2 കുഞ്ഞുങ്ങൾക്ക് ഇതിപ്പോൾ ഇതിന് തീറ്റ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനും കൂടി നമുക്ക് കൊടുക്കണം. ഇതിൻ്റെ വയറൊക്കെ നമുക്ക് കുറച്ച് ഇതിന് തീറ്റ ഒന്നും ഇല്ല. നമുക്ക് കുറച്ചും കൂടി കൊടുക്കണം. ഇതിനിപ്പോൾ ഒന്നാലും കുറച്ച് ടാങ്ക് അതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ഇരുത്തി കൊടുക്കണം. അപ്പോൾ ഇതിനുള്ളത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കൊടുക്കണം. ഇതിന് കൊടുക്കാൻ പോകാൻ വായ ഇങ്ങനെ തുറക്കാം. തുറന്നിട്ട് ഇതിനുള്ളിലേക്ക് ഇങ്ങനെ കൊടുത്താൽ മതി. എന്നാലും കുറച്ചൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടിയും 3 പ്രാവശ്യം ഇങ്ങനത്തെ കൊടുക്കണം. അപ്പോൾ 1 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി ഇപ്പോൾ എടുക്കാൻ പോകണം. അപ്പോൾ നമുക്ക് എടുക്കണതിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ 2ാമത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കൊടുക്കാം. നിൽക്കടേ. അപ്പോൾ നമ്മൾ 3ാമത്തത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കാറ്റ് കളയാം. അപ്പോൾ 3ാമത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പോൾ നമുക്കിത് കൊടുക്കാം. കുറച്ച് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സിറാസിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഒരു കുഞ്ഞായ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല അഗ്രസീവാണ് ഈ സാധനം. അപ്പോൾ നല്ല മാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ലതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ഇന്നത്തോടെ നിർത്താണ്. അപ്പോൾ നാളെ വീഡിയോ വരുന്നുണ്ട്, കള്ളി നോക്കണ വീഡിയോ എങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പിന്നെ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.